കാറ്റിനെ പ്രണയിച്ച പൂവ്. ഷോർട്ട് സ്റ്റോറി. നിറയെ മരങ്ങളും വള്ളിച്ചെടികളും കാട്ടുപൂക്കളും നിറഞ്ഞു നിൽക്കുന്ന ഒരു വനമുണ്ടായിരുന്നു. അവിടെ നിറയെ ചെറിയ ചെറിയ കാട്ടുപൂക്കൾ, കാട്ടുപഴങ്ങൾ നിറഞ്ഞ് ചുറ്റും നിന്നിരുന്നു. ഒരു കൂട്ടം മരങ്ങളുടെ ഇടയിലായി ഒരു കൊച്ചു ചെടി മുളച്ചു വന്നു. പതിയെ അതും വലുതായി മുട്ടിട്ടു. കുഞ്ഞി കുഞ്ഞി ഇലകൾ തളിർത്തു വന്നു. അതിനിടയിൽ നിറയെ മുള്ളുകൾ. അതിൻ്റെ തലപ്പൊക്കം കണ്ട് മറ്റു കാട്ടുപൂക്കൾക്ക് അസൂയ തോന്നി. അവർ ഒരു വള്ളിച്ചെടിയോട് ആ ചെടിയെ നശിപ്പിക്കാൻ പറഞ്ഞു. ഇതു കേട്ട് വള്ളിച്ചെടി പെട്ടെന്ന് തന്നെ ആ ചെടിയുടെ മേൽ കയറാൻ ശ്രമിച്ചു. പെട്ടെന്നു തന്നെ അവളുടെ മുള്ളുകൾ ആ വള്ളിച്ചെടിയിൽ തെറിച്ചു. വള്ളിച്ചെടി വേദന കൊണ്ട് പുളഞ്ഞു താഴെ വീണു. ഇതു കണ്ട മറ്റു കാട്ടുപൂക്കൾക്ക് ഭയം വന്നു. അവൾക്ക് ചുറ്റും നിന്നിരുന്ന മരങ്ങളും അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ മുള്ളുകൾ അവരുടെ മേൽ തറച്ചു. വേദന കൊണ്ട് അവർ പിടഞ്ഞു. പിന്നീട് അവർ അവളെ ഉപദ്രവിക്കാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും ഭയന്നു. പാവം ആ ചെടി ആരും കൂട്ടില്ലാതെ ഒറ്റപ്പെട്ടു. അങ്ങനെയിരിക്കെ അവളുടെ ഇലകൾക്കിടയിൽ ഒരു മുട്ടിട്ടു. അതു പതിയെ വിടരാൻ തുടങ്ങി. ആ ചെടിക്ക് വലിയ സന്തോഷമായി. അവൾ ആ പൂവ് വിരിയുന്നത് നോക്കിയിരുന്നു. പിറ്റേ ദിവസം ആ പൂമുട്ട് പതിയെ വിടർന്നു. നല്ല ചുവന്ന നിറമുള്ള ഇതളുകൾ. കാണുമ്പോൾ തന്നെ ആരും ഒന്ന് നോക്കിപ്പോകും. അതുവഴി പോയ മൃഗങ്ങളും പക്ഷികളും ആ പൂവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ ചെടിയുടെ മുള്ള് അവരുടെ മേൽ തറിച്ചു. വേദന കൊണ്ട് എല്ലാവരും മടങ്ങിപ്പോയി. അവളെ എല്ലാവർക്കും ഭയമായി. അവൾക്ക് കൂട്ടിന് ആരുമില്ലാതെ അവൾ വിഷമിച്ചു നിന്നു. ആ പൂവ് ചുറ്റും കണ്ണുകൾ തുറന്ന് എല്ലായിടവും നോക്കി. ആരും അതിനോട് കൂട്ടുകൂടാൻ വന്നില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരു കൊടുങ്കാറ്റ് ആ വനത്തിൽ രൂപപ്പെട്ടു. എല്ലാ ചെടികളെയും മരങ്ങളെയും ആ കാറ്റ് നശിപ്പിച്ചു. ഇതൊക്കെ കണ്ട് ഭയന്ന് വിറച്ച് ആ പൂവ് ആ കാറ്റിനെ മാത്രം നോക്കി നിന്നു. കാറ്റ് ആഞ്ഞു വീശി അവളുടെ അടുത്തേക്കെത്തി. എന്നാൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ കാറ്റിന് പാവത തോന്നി. കാറ്റും അവളുടെ ഭംഗി കണ്ട് നോക്കി നിന്നു. കാറ്റിനും അവളോടൊരു പ്രണയം തോന്നി. പിന്നീട് രണ്ടുപേരും തമ്മിൽ എന്നും കാണാനും സംസാരിക്കാനും തുടങ്ങി. അവരുടെ പ്രണയം അങ്ങനെ തുടർന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ കാറ്റിനെ നോക്കി പൂവിരിക്കുമ്പോൾ പെട്ടെന്നൊരു വണ്ട് അതുവഴി വന്നു. ആ വണ്ട് ആ പൂവിനെ കണ്ടതും അവളുടെ അരികിൽ പെട്ടെന്ന് ചെന്ന് അവളുടെ തേൻ കുടിക്കാൻ തുനിഞ്ഞു. ഇതു കണ്ട ആ ചെടി തൻ്റെ മുള്ളുകൾ കൊണ്ട് വണ്ടിനെ വേദനിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ വണ്ടിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. വണ്ട് ഒരുപാട് വേദന സഹിച്ച് ആ പൂവിൻ്റെ തേൻ നുകർന്നു. പൂവിനെ വണ്ട് സ്വന്തമാക്കി. പൂവിന് പൂവിൻ്റെ പ്രണയം നഷ്ടപ്പെട്ടു. കാറ്റ് ആ സമയം അതുവഴി വന്നു. ഇതെല്ലാം കണ്ട കാറ്റ് ഒന്നും മിണ്ടാതെ പൂവിനെ നോക്കി നിന്നു. പൂവാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ കാറ്റിനെ തന്നെ ദയനീയമായി നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ്റ് നിരാശയോടെ തിരിച്ചുപോയി. പിന്നീട് ഒരിക്കലും അവർ പരസ്പരം സംസാരിച്ചിട്ടില്ല. എന്നാൽ എന്നും പൂവിനെ കാണാൻ കാറ്റും കാറ്റിനെ നോക്കി പൂവും ഇരുന്നു. ഒരിക്കലും ഒന്നിക്കാനായില്ലെങ്കിലും അവർ മനസ്സുകൊണ്ട് ഇപ്പോഴും പ്രണയിക്കുന്നു. ഒരിക്കലും ഒന്നിക്കാനാവില്ലെന്നറിഞ്ഞിട്ടും അവർ മൗനത്തിലൂടെ പരസ്പരം പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്നും അവരുടെ പ്രണയം തുടർന്നു കൊണ്ടേയിരിക്കുന്നു.